ഇന്നത്തെ സ്പെഷ്യലിസ്റ്റ് ചിക്കൻ ഇസ്റ്റു ആണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്കൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് സവോള ഇട്ട് കൊടുക്കാം. സവോള മൂത്ത് വരുമ്പോൾ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കട്ട് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, ചില്ലി ഫ്ലെക്സും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ക്ലോസ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ വെജിറ്റബിൾസും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം കുറച്ച് പാലും കൂടെ വെച്ച് ഒരു 10 സെക്കൻഡ് ഇളക്കി കൊടുത്താൽ ചിക്കൻ ഇസ്റ്റു റെഡി ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്.